ഹായ് ഫ്രണ്ട്സ്, ഇതാണ് പുഞ്ചക്കരി. തിരുവനന്തപുരം ഡിസ്ട്രിക്റ്റിലെ വെള്ളായണി കായലിൻ്റെ ഏകദേശം പുറകുവശത്തായിട്ട് വരുന്ന ഒരു ഏരിയയാണിത്. അത്യാവശ്യം പ്രകൃതി രമണീയമായ നല്ല ഭംഗിയുള്ള ഫോട്ടോസൊക്കെ എടുക്കാൻ പറ്റുന്ന ഒരു സ്ഥലമാണിത്. നമ്മൾ മുമ്പ് ഇവിടെ ഒരുപാട് പ്രാവശ്യം പോയിട്ടുണ്ട്. മെയിൻലി ഫോട്ടോ എടുക്കാനാണ്. അതിരാവിലെ സൂര്യൻ ഉദിച്ച് വരുന്ന സമയത്ത് അവിടെ എത്തുകയും ഒരുപാട് നല്ല നല്ല ഫോട്ടോസൊക്കെ കിട്ടുമായിരുന്നു. കൊറോണയ്ക്ക് മുമ്പ് നമ്മൾ സ്ഥിരമായിട്ട് പോയിക്കൊണ്ടിരുന്ന സ്ഥലമാണ്. പക്ഷേ കൊറോണയുടെ ലോക്ക്ഡൗണൊക്കെ കഴിഞ്ഞിട്ട് ഈ ഇടയ്ക്കാണ് അവിടെ ഒന്നുകൂടെ പോകാനായിട്ട് ശ്രമിച്ചത്. പക്ഷേ അവിടെ ഇപ്പോൾ ഒരുപാട് മാറ്റങ്ങളൊക്കെ സംഭവിച്ചിട്ടുണ്ട്. അപ്പോൾ ആ തോടിൻ്റെ സൈഡിൽ കൂടെ നടക്കുമ്പോഴേക്കും ഫുള്ള് മഡിയായിട്ടുള്ള, അതായത് ചെളി നിറഞ്ഞൊരു വരമ്പ് പോലത്തെ റോഡായിരുന്നു. റോഡെന്നൊന്നും പറയാൻ പറ്റില്ല, ഒരു വഴി. അതിൻ്റെ സൈഡിൽ നിറയെ പോത്തും പശുവും കാളയൊക്കെ ഉണ്ട്. പിന്നെ താറാവ് കൂട്ടം, അങ്ങനെയുള്ള ഒരുപാട് സംഭവങ്ങളൊക്കെ ഉണ്ട്. പക്ഷേ അതൊക്കെ ഇപ്പം മാറിയിട്ടുണ്ട്. അവിടെ റോഡൊക്കെ ടാർ ചെയ്ത് ആ ബണ്ടൊക്കെ നന്നായിട്ട് കെട്ടി ഭംഗിയായിട്ട് ഒരു ഇച്ചിരി മോഡേൺ ലുക്ക് വന്നിട്ടുണ്ട് പുഞ്ചക്കരിക്ക്. അപ്പോൾ പഴയൊരു പ്രകൃതി രമണീയത, ആ ഒരു ഭംഗി നമ്മൾ നോക്കിപ്പോയിട്ട് പക്ഷേ ഇപ്രാവശ്യം നമുക്കത് കാണാൻ പറ്റിയില്ല. പക്ഷേ അതുകൊണ്ട് നമുക്ക് വിഷമമൊന്നുമില്ല. അവിടെ സ്ഥിരമായിട്ട് ജീവിക്കുന്ന ആൾക്കാർക്ക് ഈ ഒരു മോഡേൺ ഫെസിലിറ്റീസ്, അത് നല്ല റോഡ്, പിന്നെ ഇടയ്ക്കിടയ്ക്ക് ബണ്ട് പൊട്ടുന്ന പ്രശ്നങ്ങളൊക്കെ അവോയ്ഡ് ചെയ്യുക, കൃഷി നശിക്കാതിരിക്കുക, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ വന്നപ്പോഴേക്കും അവിടെ താമസിക്കുന്ന ആൾക്കാർക്ക് അത് വലിയൊരു അനുഗ്രഹം തന്നെയാണ്. നമുക്ക് ചിലപ്പോൾ 1-2 ഫോട്ടോകളൊക്കെ മിസ്സാവുമെന്നല്ലാതെ വേറെ കുഴപ്പമൊന്നുമില്ല. അവിടുത്തെ ആൾക്കാരുടെ സൗകര്യം നോക്കുമ്പോഴേക്കും അതൊരു ഇഷ്യൂവേ അല്ല. എന്നാലും നമുക്ക് കുറച്ച് നല്ല ഭംഗിയുള്ള സീൻസൊക്കെ അവിടെ നിന്ന് കിട്ടിയിട്ടുണ്ട്. അവിടെ കൃഷി ചെയ്തുകൊണ്ടിരിക്കുന്ന ചില ആൾക്കാരെയൊക്കെ കണ്ടു. ഇവിടെ മെയിനായിട്ട് പച്ചക്കറിയൊക്കെയാണ്, നെൽകൃഷിയൊന്നുമില്ല. കുറച്ച് കൂടെ ദൂരെ പോകുമ്പോഴേക്കും വെള്ളായണി കായലിൻ്റെ നല്ല വിശാലമായ നല്ലൊരു സീനറിയാണ് കിട്ടുന്നത്. ഇതിൻ്റെ മറുഭാഗത്താണ് നിറയെ താമരകളൊക്കെയുള്ള വെള്ളായണി കായലിൻ്റെ ആ ഒരു ഭാഗം വരുന്നത്. ഇത് അതിൻ്റെയൊക്കെ പുറകു വശത്തായിട്ട് വരും. ഏതായാലും ഒരു ദിവസത്തെ യാത്ര എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ രാവിലെ പോയി കുറച്ച് ഫോട്ടോസൊക്കെ എടുക്കുക എന്നുള്ള പ്ലാനിലായിരുന്നു. കുറച്ച് ഫോട്ടോസ് കിട്ടി. എൻ്റെ കൂടെ ലിൻസ് ഉണ്ട്, ലിൻസ് ആൻ്റണി. പുള്ളി ഒരു ഫോട്ടോഗ്രാഫറാണ്, അതുപോലെ തന്നെ നല്ലൊരു വിഷ്വൽ ഡിസൈനറും കൂടെയാണ്. അപ്പോൾ മിക്കവാറും നമ്മുടെ ടീമിൽ ഫോട്ടോ എടുക്കാൻ വരുന്നതിൽ ഒരാളാണ് ലിൻസ് ആൻ്റണി. അദ്ദേഹത്തിനൊരു യൂട്യൂബ് ചാനലുണ്ട്, മെയിനായിട്ട് മിനിയേച്ചർ ഫോട്ടോഗ്രാഫിയൊക്കെ പറ്റി പറയുന്നതാണ്. അതിൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാൻ താല്പര്യമുണ്ടെങ്കിൽ ഒന്ന് കണ്ടു നോക്കുക. ഏതായാലും പുഞ്ചക്കരി വിശേഷം ഇത്രയൊക്കെ ഉള്ളൂ. ഇനി ഒരു പുതിയ സ്പോട്ട് കണ്ടുപിടിച്ച് പുതിയ ഫോട്ടോസ് എടുക്കുമ്പോഴേക്കും അതിൻ്റെ വിശേഷങ്ങളുമായി ഞാൻ വീണ്ടും വരാം. സോ സ്റ്റേ ട്യൂൺഡ്.